സുഹൃത്തുക്കളെ, ഞാൻ റബീസ് റാംബിക്കൽ. നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഷെഫീഖ് എ പി, ഷെഫീഖ് എം എ, മാറരുത് ഒരാൾ എ പി ഒരാൾ എം എ, ബാക്കിൽ മൻസൂർ ഫضൽ. ഞാനിപ്പോൾ ഉള്ളത് ആഡ്യംപാറയാണ്. ആഡ്യംപാറ ഞങ്ങളെ കൂടെ പഠിച്ച നജാദ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരുണ്ട്. കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ അവൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ആഡ്യംപാറ വെള്ളച്ചാട്ടം. ഇവിടേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്ന് കുളി ഇവിടുന്ന് ആക്കാൻ കരുതി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് ഒരു കാര്യം, ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ആഡ്യംപാറ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ട്. നമുക്ക് രണ്ട് ഓപ്ഷനാണ് അവിടെ ഉള്ളത്. ഒന്നുകിൽ ഇവിടെ പവർ സ്റ്റേഷൻ, നമ്മുടെ വൈദ്യുതി ഉൽപ്പാദിക്കുന്ന കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെയും ടിക്കറ്റ് ഒരാൾക്ക് 10 രൂപയാണ്. ഇനി അതിൽ വെള്ളച്ചാട്ടം കാണലാണ് നമ്മൾ ഉദ്ദേശം, വെള്ളത്തിൽ ഇറങ്ങലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ താഴേക്കാണ് പോകേണ്ടത്. അവിടെയാണ് പാർക്ക്. അവിടെയും ടിക്കറ്റ് ഒരാൾക്ക് 10 രൂപ തന്നെയാണ്. ഇതാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട കൗണ്ടർ. മുകളിൽ നിന്നുള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് പവർ ജനറേറ്ററിൻ്റെ അടുത്തേക്കുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. വെള്ളച്ചാട്ടത്തേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള ടിക്കറ്റ് നമ്മൾ എടുക്കാണ്ട് ഇവിടെ താഴ്ന്നതാണ്. അത് ആഡ്യംപാറ വരുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ നല്ല മനോഹരമായ പൂന്തോട്ടങ്ങളൊക്കെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കൂടാരം കണ്ടില്ല, ഇതിന് മുകളിലൂടെ വള്ളിപ്പടർപ്പൊക്കെ ഇങ്ങനെ പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി ഫുള്ളായി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അതേപോലെ തന്നെ വ്യൂ ഗാലറി, ഇവിടെ നിന്ന് തന്നെ വെള്ളം ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല രസമാവും. ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മുകളിൽ 2 ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ ആദ്യം വരുന്ന ടിക്കറ്റ് കൗണ്ടർ മുകളിലുള്ള പവർ സ്റ്റേഷനിലേക്കുള്ളതാണ്. പവർ സ്റ്റേഷനിൽ ഇപ്പോൾ അവിടെ വൈദ്യുതി ഉൽപ്പാദനം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വെള്ളം കുറവുള്ളത്. അപ്പോൾ വെള്ളം കൂടുതൽ ഉണ്ടാവുക ഉൽപ്പാദനം നടക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിലധികം വെള്ളം ഉണ്ടാവും. നമുക്ക് ഇവിടെ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ താഴെയാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അവിടെ ഇപ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഇറങ്ങാനും പറ്റില്ല. ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. വീഗാലാൻഡിലും സിൽവർ സ്റ്റോമിലൊന്നും പോകണ്ട. ഇവിടെ ആഡ്യംപാറ വന്നാൽ നല്ല നാച്ചുറലായിട്ടുള്ള, എടാ അതിനെന്താ പറയല്, റൈഡ് ഇല്ലേ, കീഞ്ഞിങ്ങോട്ട് പോരാം. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൂടി കീഞ്ഞിങ്ങോട്ട് പോരാൻ പറ്റും. സെൻസർ ചെയ്യേണ്ട ഭാഗങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ് വിശ്വസിക്കണേ. അയ്യോ, ഞങ്ങൾ PGക്ക് തിരൂര് തുഞ്ചൻ കോളേജിൽ ഒന്നിച്ച് പഠിച്ചതായിരുന്നു. അതിന് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആണല്ലേ, നമ്മൾ കുറേ കാലം കണ്ടിട്ട് PG കഴിഞ്ഞിട്ട് ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും കൂട്ടിമുണ്ടായത്. നമ്മളെ സുഹൃത്ത് നജാദിൻ്റെ കല്യാണം ഇവിടെ ആഡ്യംപാറ ഉണ്ടായി. അങ്ങനെ കല്യാണത്തിന് വന്നു. ഇന്നലെ രാത്രി ഞങ്ങളിവിടെ വന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വരാനും കുളിക്കാൻ ഞങ്ങൾ കുറേ മുന്നേ തന്നെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇല്ല, അവിടെ ബാക്കിയുള്ള കുട്ടികളൊക്കെ എന്നെ കീഞ്ഞിറങ്ങുന്നുണ്ടപ്പോഴേ എനിക്കൊന്ന് ട്രൈ ചെയ്ത് വെക്കാൻ ചെറിയൊരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് അടുത്ത് ഇങ്ങനെ പോയിക്കണം. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര പേടി ഉള്ളിൽ. ഫസ്ലുവിന്റെ മോട്ടിവേഷൻ കിട്ടിയതോടുകൂടി ഞാൻ ഇതിന്റെ മുന്നേ ഒന്നും കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെക്കോർഡായില്ല കേട്ടോ. ഇത് രണ്ടാമത്തെ അറ്റംപ്റ്റ് ആണ് ഈ കാണുന്നത്. വണ്ടർഫുൾ എക്സ്പീരിയൻസ്, അടിപൊളി ഫീല്. നമ്മളെ സിൽവർ സ്റ്റോമിലും അവിടെ വീഗാലാൻഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീൽ കിട്ടില്ലല്ലോ. അടിപൊളിയായിട്ട് അഡ്വഞ്ചറസ് ആണ്, നല്ല ഫീല്. ചക്കോള് ഇതൊരു മലപ്പുറം കാടാമ്പുഴ എന്നുള്ള ടീമേന് കിട്ടും. അവർ കുറച്ചും കൂടി അഡ്വഞ്ചറസ്, ഏറ്റവും ടോപ്പിൽ നിന്നാണ് കഴിഞ്ഞത്. നമുക്ക് അത്ര ഒരു ധൈര്യം വന്നിട്ടില്ലായിരുന്നു. എങ്കിലും നമ്മൾ ചെയ്തത് ഇവരുടേത് കണ്ടുകൊണ്ടാണ്.
പൊളി പൊളി പൊളി. അപ്പോൾ ഗൈസ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല നമ്മൾ ആദ്യംപാറയിൽ വരുമ്പോൾ 2 സ്ഥലമാണുള്ളത്. ഫസ്റ്റ് വരുന്നത് അവിടുന്ന് ആദ്യത്തെ ടിക്കറ്റ് കൗണ്ടർ പവർ സ്റ്റേഷനിലേക്കാണ്. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്കാവുന്ന എന്ന് കരുതിയിട്ട് ആ ടിക്കറ്റ് എടുത്തു. പിന്നെയാണ് മനസ്സിലായത് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനുള്ള ടിക്കറ്റ് കൗണ്ടർ താഴെയാണ്. അവിടെ വന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇവിടെയൊക്കെ ഇറങ്ങി ചാടി കുളിച്ചു. പാറപ്പുറത്തും വരെ നല്ല മനോഹരമായിട്ട് ഉദ്യാനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് 10 രൂപ എന്നുള്ളത് തികച്ചും മാന്യമായ ഒരു എൻട്രി ടിക്കറ്റാണ്. ഇത്തരം പ്രകൃതിയായിട്ടുള്ള സ്ഥലങ്ങളിൽ എന്താണ് ടിക്കറ്റ് എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നും. പക്ഷേ ഇതേ രീതിയിൽ ഇത് സംരക്ഷിച്ച് നിലനിർത്താനും ക്ലീനായി കൊണ്ടെടുക്കാനും ഒക്കെ ഇവിടുത്തെ സുരക്ഷാ ജീവനക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ചിലവിലേക്കൊക്കെ എന്തായാലും അവർക്ക് ഒരു നോമിനൽ എമൗണ്ടെങ്കിലും വാങ്ങിയെങ്കിലേ ഇത് സംരക്ഷിച്ച് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന് വളരെ നോർമലായിട്ടുള്ളൊരു എമൗണ്ടാണ് അവർ ചാർജ് ചെയ്തിട്ടുള്ളത്. അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ, സൂപ്പർ. എല്ലാവരും നല്ല ഉഷാറായിട്ട് കുളിച്ചു. നമ്മൾ കല്യാണത്തിന് വന്നിട്ട് കല്യാണത്തിന് പോകാനുള്ള കുളിയാണ് ഇവിടുന്ന് കുളിച്ച്. സംഭവം വണ്ടർഫുൾ. അതിൽ മനസ്സിൽ എങ്ങനെ ഉണ്ടോ? വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വളരെ വെറൈറ്റി ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് ആ വെള്ളത്തിൽ നമ്മൾ സ്കിഡ് ചെയ്ത് ഇറങ്ങുന്ന ആ ഒരു ഇറക്കം വളരെ ഒന്നും പറയാനല്ല അല്ലേ, നല്ലൊരു ഫീല്. സൂപ്പർ. ശരിക്കും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് ആ റൈഡ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽ നമുക്ക് കിട്ടൂല. പക്ക നാച്ചുറൽ സംഭവം. അടിപൊളി, നല്ല അനുഭവം. അപ്പോൾ ഗൈസ് നമ്മൾ ആ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന അവിടെയും കൂടി പോയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ നമുക്ക് സമയം വളരെ പരിമിതമായതുകൊണ്ട് കല്യാണത്തിന് പെട്ടെന്ന് എത്തേണ്ടി വന്നു. നമ്മൾ ഇത്രയും കാലം കഴിഞ്ഞ് നമ്മൾ അത്രയും ദൂരത്തുനിന്ന് ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്ന് നിന്ന് നമ്മൾ കാര്യമായിട്ട് കല്യാണത്തിനാണ്. ആദ്യംപാറ വെള്ളച്ചാട്ടവും കറണ്ട് ഉൽപ്പാദിക്കുന്നതൊക്കെ പിന്നെ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കല്യാണം മിസ്സാവുന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. ഒരിക്കലേ മറ്റൊരവസരം നമുക്കതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ വീണ്ടും ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. തൽക്കാലത്തേക്കൂടെ ഇറ്റ്സ് മീ റബീസ് റാംബിക്കൽ വിത്ത് മൈ ഫ്രണ്ട്സ് സൈനിങ് ഓഫ്.